നമസ്കാരം. കുടിയേറ്റ തൊഴിലാളികളുടെ പലായനവും അവരുടെ ദാരുണാവസ്ഥയും തുടരുന്നു. അത്തരമൊരു ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബീഹാറിലെ മുസാഫിർപൂർ റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യമാണ് വേദനയായി മാറുന്നത്. അമ്മ മരിച്ചതറിയാതെ അമ്മയെ ഉണർത്താൻ ശ്രമിക്കുന്ന കൊച്ചുകുഞ്ഞിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അമ്മയുടെ ദേഹത്തുള്ള പുതപ്പെടുത്ത് മാറ്റി ഉണർത്താനാണ് കുട്ടി ശ്രമിക്കുന്നത്. കടുത്ത ചൂടും പട്ടിണിയും നിർജ്ജലീകരണവും കാരണമാണ് കുടിയേറ്റ തൊഴിലാളിയായ 23-കാരി മരിച്ചത്. ഗുജറാത്തിൽ നിന്ന് എത്തിയ ശ്രമിക് ട്രെയിനിലാണ് ഇവർ മുസാഫിർപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത്. ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ യുവതി ട്രെയിനിൽ വെച്ച് തന്നെ ക്ഷീണിതയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഗുജറാത്തിൽ നിന്ന് തിങ്കളാഴ്ചയാണ് യുവതിയും ബന്ധുക്കളും ട്രെയിനിൽ പുറപ്പെട്ടത്. മുസാഫിർപൂരിൽ എത്തുമ്പോഴേക്കും പട്ടിണിക്കൊപ്പം കടുത്ത ചൂടും നിർജ്ജലീകരണവും കാരണം അവർ മരിക്കുകയായിരുന്നു. മൃതദേഹം സ്റ്റേഷനിൽ കിടത്തിയ സമയത്താണ് യുവതിയുടെ ദേഹത്തുള്ള പുതപ്പ് മാറ്റി മരിച്ചതറിയാതെ കുഞ്ഞ് ഉണർത്താൻ ശ്രമിക്കുന്നത്. യുവതിക്കൊപ്പം സഹോദരിയും സഹോദരിയുടെ ഭർത്താവും 2 കുട്ടികളുമായിരുന്നു ട്രെയിനിലുണ്ടായിരുന്നത്. കത്തിഹാറിലേക്ക് പോവുകയായിരുന്നു ഇവർ. യുവതി മരിച്ചതോടെ അധികൃതർ മുസാഫിർപൂർ ഇറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഇതേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ മറ്റൊരു കുടുംബത്തിലെ 2 വയസ്സുള്ള കുട്ടിയും കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. പട്ടിണിയും ചൂടും നിർജ്ജലീകരണവും കാരണമാണ് 2 വയസ്സുകാരിയും മരിച്ചത്. ന്യൂസ് ഡെസ്ക് വിഷൻ ഇന്ത്യ മൊബൈൽ TV, കൊച്ചി. Subscribe to my channel and also press this bell icon.